ഒരു കാലത്ത് കോളനിവൽക്കരണത്തിലൂടെ ഇന്ത്യയെ അടക്കിവാണ് ഡച്ചുകാരുടെ നാട്ടിൽ നിന്ന് ഇന്ത്യ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന അന്വേഷണത്തിലാണ് നിയുക്ത ഇന്ത്യൻ അംബാസിഡർ വേണു രാജാമണി. ജലശുദ്ധീകരണം, കടൽഭിത്തി നിർമ്മാണം തുടങ്ങിയവയിൽ നെതർലൻഡ്സ് കൈവരിച്ച സാങ്കേതിക വിദ്യ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുമെന്ന് വേണു രാജാമണി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ഇന്ത്യൻ എക്സ്പ്രസിൽ മാധ്യമപ്രവർത്തകനായി തുടക്കം. പിന്നീട് വിദേശകാര്യ സർവീസിൽ ചേർന്ന വേണു രാജാമണി രാഷ്ട്രപതിയുടെ മാധ്യമ സെക്രട്ടറി സ്ഥാനത്ത് 5 വർഷം പൂർത്തിയാക്കിയ ശേഷമാണ് നെതർലാൻഡ്സ് അംബാസഡറായി ചുമതലയേൽക്കുന്നത്. കോളനിവൽക്കരണത്തിന് ഇന്ത്യയിലെത്തിയ ഡച്ചുകാർ ഇന്നും യൂറോപ്പിലെ പ്രമുഖ ശക്തിയാണ്. ആ പഴയ സാംസ്കാരിക ബന്ധം ദൃഢമാക്കുകയാണ് ആദ്യ ലക്ഷ്യമെന്ന് വേണു രാജാമണി പറയുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ബോൾഗാട്ടി പാലസ് ഒരു പഴയ ഡച്ച് പാലസ് ആയിരുന്നു. മുസറിസ് പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഉള്ള മ്യൂസിയംസിലും എക്സ്കബീഷൻസിലും എല്ലാം പല ഡച്ച് റിമെയിൻസിനെയും അവർക്ക് കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സാംസ്കാരികമായും ചരിത്രപരമായിട്ടും കേരളവുമായും ഇന്ത്യയുമായി ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു രാജ്യമാണ് നെതർലൻഡ്സ്. പക്ഷെ അതിനുപരി ആധുനിക ലോകത്തിൽ നെതർലൻഡ്സ് പല രംഗങ്ങളിലും മറ്റേതൊരു രാജ്യത്തെക്കാൾ മുൻശ്രേണിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് താഴ്ന്നുകിടക്കുന്ന നെതർലൻഡ്സ് ജലരംഗത്ത് കൈവരിച്ച സാങ്കേതിക നേട്ടങ്ങൾ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കും. കേരളം തന്നെ എടുത്താൽ നമുക്ക് ഈ കോസ്റ്റൽ എറോഷൻ വലിയൊരു പ്രോബ്ലമാണ്. അപ്പോൾ അവർ വെള്ളത്തിന് കീഴിൽ ഉള്ള ഒരു രാജ്യമായിരുന്നിട്ട് പോലും വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ചില സംവിധാനങ്ങൾ, ഡൈക്സ് എന്ന് അറിയപ്പെടുന്ന സംവിധാനങ്ങളിലൂടെ അവർ ആ കടൽ എൻക്രോച്ച് ചെയ്ത് സോയിൽ ഇറോഷൻ ഉണ്ടാകുന്നത് അവർ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് ഒരുപാട് പഠിക്കുവാൻ സാധിക്കും.